ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അമൃതം പൊടി വെച്ചിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്നാക്കാണ്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അമൃതം പൊടിക്ക് ഓൾറെഡി മധുരം ഉള്ളതാണ്, അതുകൊണ്ട് നമ്മൾ ഒരുപാട് മധുരം ചേർക്കുന്നില്ല. ഇതിപ്പം പാകത്തിനുള്ളൊരു മധുരം മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഏത്തപ്പഴമാണ്. ഞാനിവിടെ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഈ പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഏത്തപ്പഴം തന്നെ വേണമെന്നില്ല, ഏത് പഴം വേണേലും എടുക്കാം. ചെറുപഴമൊക്കെയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മൾ അടിച്ചെടുക്കുന്നത് പാലൊഴിച്ചിട്ടാണ്. ഞാനിവിടെ മൊത്തം ഒരു 1/2 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അതിലൊരു കുറച്ച് മാത്രം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാനിതിവിടെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുട്ടയാണ്. ഒരു മുട്ട മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു എസൻസ് ഒരു നിർബന്ധവും ഇല്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്ക പൊടിച്ചത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി വേറെ എന്തെങ്കിലും എസൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വേണേലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ ഇപ്പം ഞാനിതൊന്ന് ജസ്റ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അമൃതം പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരിപ്പ ഒടിച്ച് കൊടുത്ത ശേഷം നമുക്കതിലേക്ക് 1 കപ്പ് അമൃതം പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർക്കാം. പിന്നെ ഒരു നുള്ള് ഉപ്പും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ മാവെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പാലൊഴിച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്, തിളപ്പിക്കാത്ത പാലാണ്. അപ്പോൾ നമുക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ മൊത്തം ഞാനിവിടെ ഒരു 1/2 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ പാലും കൂടെ എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ പേപ്പർ കപ്പാണ് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു നിർബന്ധവുമില്ല, നിങ്ങൾക്ക് സാധാരണ പ്ലേറ്റിൽ ഒഴിച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലൊക്കെ വെച്ച് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഒഴിക്കാൻ കുറച്ച് ഈസി ആയിരിക്കും ഇങ്ങനെ എടുക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ടാണ്. തവിയിലൊക്കെ നമ്മൾ എടുത്തിട്ട് ഒഴിക്കുമ്പോൾ കുറച്ച് സൈഡിൽ കൂടെയൊക്കെ പോകും. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിരിക്കും. നിങ്ങൾക്ക് ഇതേപോലുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള റെസിപ്പീസൊക്കെ ധാരാളം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതായാലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി ആവശ്യമുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മളിത് ഒരു 15 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ആവി കയറ്റി എടുക്കാം. ഒരു മാക്സിമം ഒരു 15 മിനിറ്റ് മതി, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു 15 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളൊരു 3/4 ഭാഗത്തോളമാണ് ഇതിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് ഫുള്ളായി വന്നിട്ടുണ്ട്. അതുപോലെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് പുറത്തേക്ക് മാറ്റി വെക്കാം. കുറച്ച് നേരം ഞാനൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് എടുക്കാൻ വളരെ ഈസിയാണ്. പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ വിട്ടുപോരും. ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ഈ കപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടാണേലും എടുക്കാം. വളരെ ഈസി ആയിട്ട് എടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നോക്കിയിട്ട് നമ്മുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാനും മറക്കല്ല. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ല. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നല്ല സോഫ്റ്റാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു കപ്പ് കേക്കിൻ്റെയൊക്കെ ഒരു ടെക്സ്ചറാണ് ഇതിന്. കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനിയും മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്